കണ്ണൂരിൽ പാർട്ടി കോൺഗ്രസ്സിന് തുടക്കമായതോടെ ആവേശ തിമിർപ്പിലാണ് സഖാക്കളെല്ലാം. ഒരു സൈഡിൽ നിന്ന് പൊട്ടിത്തെറികളെല്ലാം ഉയരുന്നുണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം ഉഷാറാണ് അവിടെ. പാർട്ടി കോൺഗ്രസ് കാണാൻ ആയിരങ്ങളാണ് ദിവസവും കണ്ണൂരിൽ എത്തുന്നത്. ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുക എന്നതാണ് പലരുടെയും ലക്ഷ്യവും. മുദ്രാവാക്യ വിളിയും പാട്ടുമെല്ലാമായി പാർട്ടി കോൺഗ്രസ് വേദിയെ ഒരു മഹോത്സവമാക്കുകയാണ് സഖാക്കൾ. കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്തുനിന്ന് വരെ ഏറെ കൗതുകത്തോടെയാണ് പാർട്ടി കോൺഗ്രസ് കാണാൻ സഖാക്കൾ എത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ ആവേശത്തിന്റെ ചെങ്കടലായിരിക്കുകയാണ് കണ്ണൂർ എന്ന് വേണം പറയാൻ. നേതാക്കളും മുതിർന്ന നേതാക്കളും സഖാക്കളും മണികളും എല്ലാം ചേർന്നിട്ട് ചുവപ്പ് പൂരം തന്നെയാണ് കണ്ണൂരിൽ നടക്കുന്നത്. അതേസമയം CPI ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കണ്ണൂരിലെത്തിയിരുന്നു. പാർട്ടി കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുക്കാനാണ് സ്റ്റാലിൻ കണ്ണൂരിലെത്തിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ് സെമിനാറിന്റെ മുഖ്യ അതിഥിയും. പാർട്ടി കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുക്കാൻ കണ്ണൂർ എയർപോർട്ടിലെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ മന്ത്രി MV ഗോവിന്ദൻ മാസ്റ്ററാണ് സ്വീകരിച്ചത്. ഇന്ന് വൈകുന്നേരമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന വിഷയത്തിലെ സെമിനാർ നടക്കുക. കൂടാതെ CPIMഉം DMKയും തമ്മിലുള്ളത് നല്ല ബന്ധമാണെന്നും CPIM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പ്രതികരിച്ചിട്ടുണ്ട്. DMKയുമായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണഘടന സംരക്ഷിക്കാൻ ഇരു പാർട്ടികളും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും യെച്ചൂരി വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ നിലവിൽ സഖ്യമുണ്ട്. ദേശീയ തലത്തിൽ BJP ഇതര കക്ഷികളുടെ കൂട്ടായ്മയുണ്ടാകും. ഏതൊക്കെ കക്ഷികൾ ഉണ്ടാകുമെന്നത് സാഹചര്യം അനുസരിച്ചായിരിക്കും തീരുമാനിക്കുക എന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. തമിഴ്നാട്ടിൽ കോൺഗ്രസും സഖ്യത്തിലുണ്ട്. ദേശീയ തലത്തിലെ സഖ്യ സാഹചര്യങ്ങൾ പരിഗണിച്ചായിരിക്കുമെന്നും സീതാറാം യെച്ചൂരി കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു സൈഡിൽ വെല്ലുവിളികളും അധിക്ഷേപങ്ങളും ശക്തമാവുകയാണ്. K സുധാകരൻ ആഹ്വാനത്തിൽ KV തോമസിനെ CPM വേദിയിൽ വെച്ച് തല്ലാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ വരട്ടെ എന്നാണ് MV ജയരാജൻ വെല്ലുവിളിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ KV തോമസ് സുരക്ഷിതനായിരിക്കുമെന്നും അദ്ദേഹത്തിന് രാഷ്ട്രീയ മാറ്റം ഉണ്ടാകില്ല എന്നും ഉറപ്പു പറയില്ലെന്നും MV ജയരാജൻ പറഞ്ഞു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നു എന്നതിന്റെ പേരിൽ നിരാശനാകേണ്ട സ്ഥിതി KV തോമസിന് ഉണ്ടാകില്ല. കൂടാതെ കോൺഗ്രസ് ഹൈക്കമാൻഡിനെതിരെ MA ബേബിയും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിയെ വിശ്വസിച്ചു വരുന്നവരെ നിരാശപ്പെടുത്താറില്ലെന്നും ദിശാബോധമില്ലാത്തതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നും MA ബേബിയും ആഞ്ഞടിച്ചിരുന്നു. അതേസമയം കോൺഗ്രസിനുള്ളിൽ തന്നെ KV തോമസിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ഉയരുകയാണ്. KPCC ഒപ്പം തന്നെയാണ് AICCയും ഈ വിഷയത്തിൽ നിലപാടെടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു സൈഡിൽ ആഘോഷങ്ങളെല്ലാം പൊടിപൊടിക്കുമ്പോൾ മറു സൈഡിൽ പൊട്ടലും ചീറ്റലും തുടരുകയാണ്.